രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുന്ന ഇത്തരം ആക്രമണ പ്രവർത്തനങ്ങളുടെ ശ്രേണിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിത കുറ്റകൃത്യങ്ങളെ ഭാരതീയ ന്യായ സംഹിത BNS 2023 111 വകുപ്പിൽ നിർവഹിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ പീനൽ കോഡിൽ വ്യക്തമായി ഇത്തരം കുറ്റകൃത്യങ്ങളെ വിശദമാക്കുന്നില്ല. സംഘടിതമായുള്ള കുറ്റകൃത്യങ്ങൾ തട്ടിക്കൊണ്ടുപോകൽ, വാഹനമോഷണം, തട്ടിയെടുക്കൽ, സ്ഥലക്കയ്യേറ്റം, കൊലപാതകം, സൈബർ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത്, ആയുധക്കടത്ത്, മനുഷ്യക്കടത്ത് എന്നിവയും ഇതിൽ പെടുന്നതാണ്. സംഘടിത കുറ്റകൃത്യങ്ങളിലൂടെ എന്തെങ്കിലും വ്യക്തികളുടെ മരണത്തിന് കാരണമായാൽ വധശിക്ഷയോ ജീവപര്യന്തം തടവോ അതോടൊപ്പം 10 ലക്ഷം കുറയാതെ പിഴയ്ക്കും വിധേയനാകുന്നതാണ്. മറ്റു സംഗതികളിൽ 5 വർഷം കുറയാതെ ജീവപര്യന്തം തടവും 5 ലക്ഷം രൂപയിൽ കുറയാതെ പിഴയ്ക്കും വിധേയനാകുന്നതാണ്. ഇത്തരം കുറ്റകൃത്യത്തിന് പ്രേരിപ്പിക്കുകയോ കുറ്റം ചെയ്ത വ്യക്തിയെ ഒളിപ്പിക്കുകയോ ചെയ്താൽ ജീവപര്യന്തം തടവിനും 5 ലക്ഷം രൂപ പിഴയ്ക്കും വിധേയനാകുന്നതാണ്.